മാക്കൂറ്റി എന്ന് പറഞ്ഞാൽ വെറും മാക്കൂറ്റിയുമല്ല, റെജിൽ മാക്കൂറ്റി ഒരു സംഭവമാണ് കേട്ടോ. വയറ് നിറയെ തിന്നിട്ട് കുമ്പുക്കടി സുധാകരൻ കുമ്പ തടകുമ്പോൾ ഓരോ ആശയങ്ങൾ വരും. അതിലൊന്നായിരുന്നു വലിയൊരു ഭാഗം വിശ്വാസികളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയ രീതിയിൽ ഒരു പശുക്കുട്ടിയെ കഴുത്തറുത്ത് കൊന്ന് ഇറച്ചി വിറ്റ സംഭവം. അതുപോലെ തന്നെയാണ് പാവപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആഹ്വാനപ്രകാരം തന്നെ ചവിട്ട് കൊള്ളാൻ വേണ്ടി മാക്കൂറ്റി പിടിച്ചു വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ എന്തെല്ലാം വേലത്തരം കാണിച്ചിട്ടുണ്ടെന്നറിയോ? ഇത് ഇപ്പം മാക്കൂറ്റി പോയി തല്ല് കൊല്ലുമ്പം പണ്ട് പിടിച്ചു കൊടുത്ത തല്ലാനിരുത്തി കൊടുത്ത പാവം പോലീസുകാരൻ്റെ സഹപ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രക്ഷിക്കാൻ. എന്താ മാക്കൂറ്റി താൻ നന്നാകാത്തത്? സുധാകരൻ ഇങ്ങനെ പലതും ഇനിയും പറയും, ചാടി ഇറങ്ങിക്കോ. ഇപ്പം കുറച്ച് മുമ്പ് സുധാകരൻ പറഞ്ഞു ജയ്ഹിന്ദിലെ ചാനൽ പ്രവർത്തകൻ്റെ 2.5 പവൻ്റെ മാല കാണാനില്ല എന്ന്. പണ്ട് ഒരു ചാനൽ പ്രവർത്തകയുടെ അരിഞ്ഞാണം അടിച്ചു മാറ്റിയ ടീംസാണ് പുതിയ കഥയുമായിട്ട് വരുന്നത്. അരിഞ്ഞാണമല്ലല്ലോ അല്ലേ, മാല തന്നെയാണല്ലോ. ബൈ.